ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21:28-32 രണ്ട് പുത്രന്മാരുടെ ഉപമയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഉപമയാണിത്. രണ്ട് പുത്രന്മാരുടെ ഉപമയിൽ അവരുടെ പേര് പറയുന്നില്ല. ഒന്നാമൻ, രണ്ടാമൻ എന്നിങ്ങനെയാണ് പറയുന്നത്. മൂത്ത പുത്രനെന്നോ ഇളയ പുത്രനെന്നോ പറയുന്നില്ല. കാരണം സ്ഥലകാല പേര് വിവരണങ്ങൾക്കപ്പുറം ഈ ഉപമയ്ക്ക് പ്രസക്തിയുണ്ട്. മറ്റൊരർത്ഥത്തിൽ ഉപമ പറയുന്നതിന് മുമ്പേ ഉപമയുടെ ലക്ഷ്യമെന്തെന്ന് കണ്ടിരുന്നു. സ്നാപക യോഗന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ ഭൂമിയിൽ നിന്നോ എന്ന ചോദ്യത്തിന് തുടർച്ചയായാണ് ഈ വചനഭാഗം നമുക്ക് കാണാൻ കഴിയുക. സ്നാപകൻ്റെ ജ്ഞാനസ്നാനത്തോട് പ്രത്യുത്തരിച്ചത് പാപികളും ചുങ്കക്കാരും വേശ്യകളുമായിരുന്നു. അത് യേശു ഈ ഉപമയിൽ വ്യക്തമാക്കുന്നു. ഈ ഉപമയിൽ രണ്ട് മക്കളെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് കാണാം. രണ്ട് വ്യത്യസ്ത മനോഭാവങ്ങൾ പുലർത്തുന്ന രണ്ട് സമൂഹങ്ങളോ വ്യക്തികളോ ആകാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15:11-32 ധൂർത്തപുത്രൻ്റെ ഉപമയിലെ രണ്ട് മക്കളെ ഇവിടെ ഓർമ്മിക്കാം. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ മൂത്തവൻ പിതാവിനോട് വിധേയമുള്ളവനായിരുന്നെങ്കിലും പിതാവിനോട് സ്നേഹമുള്ളവനായിരുന്നില്ല. ഇളയവൻ വൈകാരിക പക്വതയില്ലാത്തവനായിരുന്നെങ്കിലും പിതാവിനോട് സ്നേഹവും വിശ്വസ്തതയും ഉണ്ടായിരുന്നു. അവൻ പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരുന്നു, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നു. ഇന്നത്തെ സുവിശേഷത്തിലെ ഒന്നാമത്തെ പുത്രൻ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക എന്ന പിതാവിൻ്റെ ആവശ്യത്തോട് അതേ എന്ന് പ്രത്യുത്തരിച്ചെങ്കിലും മുന്തിരിത്തോട്ടത്തിൽ പോകുന്നില്ല. തനിക്ക് ലഭിക്കുന്ന അവസരം നിരാകരിക്കുന്നു. പിതാവിൻ്റെ താല്പര്യത്തോട് അവിശ്വസ്തത കാട്ടുന്നു. പിതാവിനെ കബളിപ്പിക്കുന്നു. രണ്ടാമനാകട്ടെ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്ക് പോകില്ലെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് പോയി. മാത്രമല്ല അനുതപിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്തു. ഇവിടെയാണ് ഏറെ പ്രസക്തമായ ചോദ്യം ചോദിക്കുന്നത്. ഇവരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? ഉത്തരം വളരെ ലളിതം. രണ്ടാമൻ. അവർ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നു. അവൻ വൈകാരികമായി പിതാവിൽ നിന്ന് അകന്നെങ്കിലും പിതാവിൻ്റെ സ്നേഹം അവനെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ പ്രാപ്തമാക്കുന്നു. കാൽവിൻ ഈ ഉപമയെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ശരിയായ പ്രബോധനം അംഗീകരിക്കുന്നതിൽ മാത്രം വിശ്വാസം ഒതുങ്ങി നിൽക്കുന്നില്ല, അതിനേക്കാൾ വലുതും ഗഹനവുമായ കാര്യങ്ങൾ അത് ഉൾക്കൊള്ളുന്നു. ശ്രോതാവ് തന്നെ തന്നെ പരിത്യജിക്കുകയും തൻ്റെ സമ്പൂർണ്ണ ജീവിതം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും വേണം. ഈ ഉപമയിലെ പിതാവ് ദൈവം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ പുത്രൻ ഇസ്രയേലിലെ മതനേതാക്കളെയും ഗുരുക്കന്മാരെയും ഇടയന്മാരെയും നേതാക്കളെയും ആകാം സൂചിപ്പിക്കുക. ഇവർ പിതാവിൻ്റെ ഇഷ്ടം പഠിപ്പിക്കുന്നു, എന്നാൽ അത് പ്രാവർത്തികമാക്കുന്നില്ല. യേശുവിനെ സംബന്ധിച്ചിടത്തോളം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. അവരാണ് യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും. എന്നാൽ ഈ ഉപമയിലെ രണ്ടാമത്തെ പുത്രൻ സാധാരണക്കാരായ ജനങ്ങൾ, ഹെബ്രായ ഭാഷയിൽ ഹംഹാരസ് എന്ന് പറയാം, പാപികൾ, ചുങ്കക്കാർ, വേശ്യകൾ എന്നിവരാണ്. ദൈവത്തിൻ്റെ വിളിക്ക് പറ്റില്ല എന്ന് മറുപടി പറഞ്ഞെങ്കിലും സ്നാപക യോഗന്നാൻ്റെ പ്രഭാഷണം ശ്രവിച്ച് മാനസാന്തരപ്പെട്ട് ദൈവഹിതം നിറവേറ്റിയവർ ഇവരാണ്. ഇവരാണ് സ്വർഗരാജ്യപ്രാപ്തിയുള്ളവർ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നത് ഏറെ വിപ്ലവാത്മകമായ വചനമാണ്. കാരണം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശാപമായിട്ടാണ് യഹൂദർ വേശ്യാവൃത്തിയെയും വേശ്യകളെയും കണ്ടിരുന്നത്. ഒരു ഭവനത്തിൽ ഒരു വേശ്യയുണ്ടെങ്കിൽ ദൈവം ആ ഭവനത്തെ മാത്രമല്ല ആ സമൂഹത്തെ നശിപ്പിക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ദൈവം മറ്റെല്ലാ തെറ്റുകളും ക്ഷമിച്ചാലും വേശ്യാവൃത്തി വഴിയുള്ള തെറ്റുകൾ ക്ഷമിക്കുകയില്ലെന്ന് കരുതിയിരുന്നു. ഈ അർത്ഥത്തിലാണ് വേശ്യയെ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം എന്ന അതിക്രൂരമായ നിയമമുണ്ടായത്. വേശ്യകളും ചുങ്കക്കാരും ഒരിക്കലും സ്വർഗരാജ്യം അവകാശമാക്കില്ല എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇന്നത്തെ തിരുവചനം നൽകുന്ന സന്ദേശം: ഒന്നാമതായി, വിളിയും ദൗത്യവും അനുസരിച്ച് ജീവിക്കാനാകണം. നിനവേയിലേക്ക് പോകാൻ പറഞ്ഞാൽ താർഷിഷിലേക്ക് പോകരുത്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാണ് പിതാവ് ക്ഷണിക്കുന്നത്. വിളവധികം, വേലക്കാര ചുരുക്കം ആയതിനാൽ പിതാവിൻ്റെ സ്വരം ശ്രവിച്ച് ദൈവഹിതം നിറവേറ്റാനാകണം. രണ്ടാമതായി, നട്ടെടുത്ത് പുഷ്പിക്കണം. ഏത് ജീവിത സാഹചര്യങ്ങളിലും ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാൻ ശ്രദ്ധിക്കണം. മൂന്നാമതായി, വാക്കും പ്രവൃത്തിയും ആത്മാർത്ഥത നിറഞ്ഞതായിരിക്കണം. പ്രഭാഷകൻ പറയുന്നു, വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതൻ എന്ന്.
പറയുന്നത് പ്രാവർത്തികമാക്കുവാൻ കഴിയണം. കർത്താവിൻ്റെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നാലാമതായി, ആരെയും പുച്ഛിക്കുകയോ അവഗണിക്കുകയോ പാടില്ല. ആരെയും വിധിക്കാതെയും വിധി കർത്താവിന് വിട്ടുകൊടുത്തും ജീവിക്കാൻ കഴിയണം. അഞ്ചാമതായി, കർത്താവിൻ്റെ കൃപയ്ക്കായി ഹൃദയവും മനസ്സും തുറന്നു കൊടുക്കണം. ദൈവകൃപയുടെ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിക്കുവാൻ, സ്വയം സമർപ്പിക്കുവാൻ കഴിയണം. ആറാമതായി, സത്യസന്ധതയും ഹൃദയപരമാർത്ഥതയും കൈമുതലാക്കി രക്ഷയുടെ പാതയിൽ ചരിക്കണം. ഏഴാമതായി, ഹൃദയം കാണുന്ന കർത്താവിൻ്റെ മുന്നിൽ വിശുദ്ധമായ മനസാക്ഷിയോട് വ്യാപരിക്കണം. ദൈവിക പദ്ധതിയുടെ നിറവേറ്റലിനായി പരിശ്രമിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.